അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മളൊരു കിഡിലിന് ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആപ്ലിക്കേഷൻ്റെ പേരാണ് സെഡ്ജ്. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള വാൾപേപ്പേഴ്സും അതുപോലെ തന്നെ റിംഗ് ടോൺസും നോട്ടിഫിക്കേഷൻ ടോൺസും എല്ലാം ഒറ്റൊരു ആപ്ലിക്കേഷനിൽ കിട്ടുമെന്നതാണ്. തികച്ചും ഫ്രീ ആയിട്ട് തന്നെയാണ് ഈ ഒരു ആപ്ലിക്കേഷനിൽ നമുക്ക് എല്ലാം ലഭിക്കുന്നത്. ആപ്ലിക്കേഷൻസ് വെച്ച് നോക്കുമ്പോൾ നമുക്കിവിടെ പ്രീമിയം അൺലോക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. എല്ലാം തികച്ചും ഫ്രീ ആയിട്ട് തന്നെയാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റിയും എന്താ പറയുക, നോട്ടിഫിക്കേഷൻ സൗണ്ട്സിനായാലും റിംഗ് ടൂൺസിനായാലും അതിൻ്റേതായിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി തന്നെ ഇവർ കീപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ കിഡിലം പോലത്തെ ആപ്ലിക്കേഷൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.